ഹായ് ഫ്രണ്ട്സ്, സ്മാർട്ട് ലൊക്കേഷൻ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കലും കൂടി സ്വാഗതം. ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് T100+ എന്ന ഒരു സ്മാർട്ട് വാച്ചിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ഒരു വാച്ചിൻ്റെ ബോക്സ്. അപ്പോൾ ബോക്സ് ഒന്ന് ഫസ്റ്റ് ഞാൻ പരിചയപ്പെടാം. ഇത്രയും കാര്യങ്ങളാണ് വാച്ചിൻ്റെ ബോക്സിലെ ബ്ലാക്ക് കളർ മോഡലാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒരു പാക്കിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. ആ ജസ്റ്റ് ആ പാക്ക് ഒന്ന് റിമൂവ് ചെയ്യുന്നു. അടിപൊളി സ്മാർട്ട് വാച്ചാണ്. അതുപോലെ തന്നെ സിമ്പിൾ പ്രൈസിൽ വരുന്ന ഒരു മോഡൽ സ്മാർട്ട് വാച്ച് കൂടിയാണ് T100+ എന്ന ഈ ഒരു മോഡൽ സ്മാർട്ട് വാച്ച്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ടൈം നമുക്ക് ഈ ഇതിൻ്റെ ബോക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. സൈഡ് ഭാഗത്താണ് ഓപ്പണിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നത്. സിമ്പിളായിട്ട് ഓപ്പൺ ആക്കാം. ഫസ്റ്റ് ടൈം ആ ഡ്രൈ ഒന്ന് ജസ്റ്റ് എടുക്കാം. ഇതുപോലത്തെ ഒരു ഡ്രൈലാണ് വരുന്നത്. അപ്പോൾ ഡിവൈസും അതുപോലെ തന്നെ ചാർജിങ്ങിൻ്റെ ഓപ്ഷനും സെപ്പറേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓൾറെഡി ഫിറ്റഡ് ആയിട്ടുള്ള സ്ട്രാപ്പാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ വരുന്ന സ്ട്രാപ്പാണ് ഇതിൻ്റെ കൂടെ വരുന്ന സ്ട്രാപ്പ് വരുന്നത്. അതുപോലെ 44 mm വരുന്ന സ്മാർട്ട് വാച്ചാണ് T100+ എന്നത്. ഡിഫറെൻ്റ് ഒരു മോഡലാണ്. അഥവാ ആപ്പിൾ വാച്ച് സീരീസ് 7ൻ്റെ ഒരു മോഡൽ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബോക്സ് ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു മോഡൽ സ്മാർട്ട് വാച്ചാണ് T100+ എന്ന ഈ ഒരു സ്മാർട്ട് വാച്ച്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. സൈഡ് ഭാഗത്ത് സ്ക്രോളിംഗ് ഓപ്ഷനുള്ള ഒരു ബാർ ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടിയിൽ മറ്റൊരു ബാർ ബട്ടൺ വരുന്നുണ്ട്. ദെൻ നമുക്ക് ബാക്ക് ഭാഗത്ത് കാണാൻ പറ്റും സെൻസറും കാര്യങ്ങളും. അതുപോലെ തന്നെ മാഗ്നറ്റിക് ചാർജിങ്ങിൻ്റെ ഓപ്ഷനാണ്. ആ 2 പിന്നാണ്. അത് ജസ്റ്റ് അതിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വരുന്നത്. ജസ്റ്റ് ഒന്ന് പവർ ഓൺ ആക്കാം. പവർ ഓൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. അത് ഈ ഒരു ബോക്സ് ടൈപ്പ് പറയുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു മോഡൽ സ്റ്റൈലാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 44 mm വരുന്ന ഏത് സ്ട്രാപ്പ്, നമ്മൾ സിലിക്കണിൻ്റെ സ്ട്രാപ്പ്, നൈക്കൺ എഡിഷൻ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സ്ട്രാപ്സ് നമുക്ക് ഇതിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ലൊരു ക്ലാരിറ്റിയുള്ള ഡിസ്പ്ലേ ആണ് ഇതിന് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഇതിൽ വരുന്ന വാച്ച് ഫീസ് ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വാച്ച് ഫീസ് നമുക്ക് ഈ ഒരു മോഡൽ തന്നെ കാണാൻ പറ്റും. പക്ക സ്മൂത്ത് തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുമ്പോൾ നമ്മൾ പ്രൈസ് റേഞ്ച് നോക്കണം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുമ്പോഴുള്ള സ്മൂത്തുള്ള ഒരു ഡിസ്പ്ലേ, അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ടച്ചൊക്കെ നല്ല സ്മൂത്ത് വരുന്നുണ്ട്. ദെൻ ഇതിൻ്റെ ഡിസൈനാണ് മെയിനായിട്ട് ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബോക്സ് ടൈപ്പ് iPhone 30 ആ ഒരു മോഡലൊക്കെ വരുന്ന പോലത്തെ ഒരു ഡിസൈനാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു മെനു സ്റ്റൈൽ വന്നിരിക്കുന്നത് സ്മാർട്ട് സ്റ്റൈലാണ്. അതാ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് സ്റ്റൈലാണ്. അപ്പോൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് സൂമിനും സൂം ഔട്ടൊക്കെ അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനിൽ വരുന്ന നല്ല ഐക്കണിൽ വരുന്ന ഒരു സ്മാർട്ട് സ്റ്റൈലാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും ഓപ്ഷനൊക്കെ ഈ ഒരു വാച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ T100+ എന്ന ഈ ഒരു ന്യൂ മോഡൽ സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ബൈ ലിങ്ക് വെച്ചിട്ടുണ്ട്. വാട്സപ്പിൻ്റെ ലിങ്കാണ്. ആ ലിങ്കുമായി ബന്ധപ്പെട്ട് ഈ പ്രൊഡക്റ്റ് താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. വളരെ സിമ്പിൾ പ്രൈസിൽ വരുന്ന മോഡലാണ്. വളരെ സിമ്പിൾ പ്രൈസിലാണ് നമ്മൾ എല്ലാ മോഡൽസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ആ ലിങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ഓൺലൈൻ പേയ്മെൻറ്റാണ്. ഗൂഗിൾ പേ, ഫോൺ പേ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഫീച്ചേഴ്സൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻസാണ്. അഥവാ ആപ്ലിക്കേഷനുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ, അഥവാ നമ്മളെ ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ അതിലേക്ക് അവൈലബിൾ ആകും. അതുപോലെ തന്നെ കീപാഡ്, നമ്പർ പേഡ് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് തന്നെ വാച്ചിൽ നിന്ന് തന്നെ ഡയറക്റ്റ് കോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കണക്ട് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. HRY ഫൈൻ എന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത് കണക്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ആപ്ലിക്കേഷന് സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. HRY ഫൈൻ എന്ന ഒരു ആപ്ലിക്കേഷൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡിനും അതുപോലെ തന്നെ iOSലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ജസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ സമയത്ത് ഡിവൈസ് ജസ്റ്റ് പെയർ ചെയ്ത് നമുക്ക് കണക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. നമുക്ക് ഡിവൈസ് നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരും. എന്നിട്ട് നമ്മുടെ വാച്ചുമായിട്ട് പെയർ കണക്ട് ചെയ്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട്. അപ്പം വാച്ചിൽ നമ്മൾ ടോട്ടൽ വാക്ക് ചെയ്ത കാര്യങ്ങൾ, ഷെൽസസ്, അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ ഡാറ്റ കാര്യങ്ങളൊക്കെ നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക്കലി വാച്ചിൽ സേവ് ആവുന്നത്. അപ്പോൾ തന്നെ നമ്മൾ സ്പോർട്സ് കോട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് ഈ ഒരു മോഡൽ വരുന്നുണ്ട്. വളരെ സിമ്പിൾ പ്രൈസിൽ വരുന്ന ഈ ഒരു മോഡലിൽ പോലും നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പം ഇതാണ് ഡിവൈസ് കണക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഡിവൈസ് കണക്ട് ചെയ്യാം. അപ്പം അതിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് ഫൈൻഡ് ഡിവൈസ് വരുന്നുണ്ട്, മെസ്സേജ്, റിമൈൻഡ്, അലാറം, അതുപോലെ തന്നെ സ്റ്റാൻഡബിലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പുഷ് വാച്ച് ഫീസ്, നമുക്ക് ഇഷ്ടമുള്ള വാച്ച് ഫീസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് നോട്ടിഫിക്കേഷൻസ് ചോദിക്കുന്നത്. ഇത്രയും നോട്ടിഫിക്കേഷൻസ് നമുക്ക് വാച്ചിലേക്ക് അവൈലബിൾ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസ് നമുക്ക് വാച്ചിൽ അറിയാൻ സാധിക്കും. ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ്, അതുപോലെ തന്നെ കോളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്ത് നമുക്ക് വാച്ചിൽ നിന്ന് തന്നെ സംസാരിക്കാനും റീപ്ലൈ കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. സൈന് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാച്ചിലുള്ള ചാർജും കാര്യങ്ങളൊക്കെ എത്രയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് എബോട്ട് പോയി കഴിഞ്ഞാൽ വാച്ചിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വളരെ സിമ്പിൾ പ്രൈസിൽ വരുന്നൊരു മോഡലാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോക്ക് അടിയിൽ വാട്സപ്പിൽ നമ്മളെ ബൈ ലിങ്ക് ഉണ്ടാവും, ബൈ ലിങ്ക് ഉപയോഗിച്ച് വാങ്ങാവുന്നതാണ്. വളരെ സിമ്പിൾ പ്രൈസിലാണ് നമ്മളെല്ലാ മോഡൽസും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.